Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Krishna Mataji, thank you. Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Jnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അഞ്ചാമത്തെ അധ്യായമാണ് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ നാലാമത്തെ അധ്യായത്തിൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നതിനെ കുറിച്ചാണ് പഠിച്ചത്. അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് എങ്ങനെ കരസ്ഥമാക്കാം, ആ ജ്ഞാനം കരസ്ഥമാക്കിയതിലൂടെ നമുക്ക് എങ്ങനെ പരിശുദ്ധരാകാം എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. തദ്വിധി പ്രണിപാതേന പരിപ്രസ്ഥേന സേവയ. ഒരു ഗുരുവിനെ സമീപിച്ച്, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ള ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിനോട് വിനയത്തോടുകൂടി ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ. അങ്ങനെ ജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാകുകയും നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഈ അധ്യായത്തിലൂടെ അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ ആ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെ, ഭഗവാന്റെ അംശമാണ് താൻ എന്നുള്ള അറിവ് എങ്ങനെ ഉണ്ടാകുന്നു, പരിശുദ്ധമാകുന്നതിലൂടെ ആ ജീവാത്മാവിന് അവബോധം പരിശുദ്ധമാകുന്നതിലൂടെ താൻ ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അറിവുണ്ടാകുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ കൃഷ്ണാവബോധത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് ജീവാത്മാവ് തിരിയുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. കൃഷ്ണാവബോധത്തിലൂടെയുള്ള കർമ്മങ്ങൾ, ആ കർമ്മത്തിലേക്ക് ജീവാത്മാവിന് എങ്ങനെ ഉയരാൻ സാധിക്കും, അവബോധം എങ്ങനെ കൃഷ്ണാവബോധമാക്കണം. ഇപ്പോൾ ഭൗതികമായ അവബോധത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള അവബോധമാണ് നമ്മിൽ ഇപ്പോഴുള്ളത്. ആ അവബോധത്തെ മാറ്റി ജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ അവബോധം പരിശുദ്ധമാകുന്നു. എന്നിട്ട് അവിടെ താൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവോടുകൂടി ഭഗവാനെ സേവിക്കുന്നു. അതാണ് കൃഷ്ണ അവബോധം. അവബോധം കൃഷ്ണനിലേക്ക് തിരിയുകയാണ്. അതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറയുകയാണ് ചെയ്യുന്നത്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഭഗവാൻ പറയുന്നു. 7 മുതൽ 12 വരെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം. 13 മുതൽ 16 വരെ ജ്ഞാനത്തിന്റെ വേദി, 3 കർത്താവിനെ അറിയുക. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും പുറകിൽ 3 കർത്താക്കളുണ്ട്. അതാരെല്ലാമാണ്, ആരെല്ലാം ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പ്രവൃത്തി പൂർണ്ണമാകുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ജീവാത്മാവ്
ഈ ശരീരമല്ല, എന്നാൽ ശരീരമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാനും വയ്യ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു കർമ്മം, ഒരു പ്രവൃത്തി രൂപപ്പെടുന്നത്? അതിന് പുറകിലുള്ള ആ കർമ്മം ചെയ്യാനുള്ള പ്രേരകമായിട്ടുള്ള ആരൊക്കെയാണുള്ളത്? ഇവിടെ ഭഗവാൻ പറയുന്നത് 3 കർത്താക്കളുണ്ട് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി. അതായത് ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള സ്വയം അവബോധം ഉണ്ടാകുന്നതോടുകൂടി ആ പരമാത്മാവിലേക്ക് ജീവാത്മാവ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭഗവാനെ സേവിക്കുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. 17 മുതൽ 26 വരെ. 27 മുതൽ 28 വരെ 2 ശ്ലോകത്തിൽ 6-ാമത്തെ അധ്യായത്തിന്റെ തുടക്കമായിട്ട് ഭഗവാൻ അഷ്ടാംഗ യോഗ പരിശീലനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവസാനത്തെ ഒടുവിലത്തെ ശ്ലോകത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ സമാധാനം, ശാന്തി ലഭിക്കുന്നത് എങ്ങനെ? കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിലൂടെ, താൻ ജീവാത്മാവാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നതിലൂടെ എങ്ങനെ സമാധാനം, ശാന്തി ലഭിക്കുന്നു? അങ്ങനെ പരമാത്മാവിൽ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് പറയുന്നു. ആ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ, ഭഗവാനെ മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് എങ്ങനെ ശാന്തി ലഭിക്കുന്നു എന്ന് ഒടുവിലത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ആദ്യത്തെ സെക്ഷനാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. 1 മുതൽ 6 വരെ. നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഭഗവാൻ പറയുന്നു. നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാണ് പറഞ്ഞു തരിക? നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2, 3 അധ്യായത്തിലെല്ലാം പഠിച്ചു. ഫലേച്ഛ കൂടാതെയുള്ള കർമ്മം. ശരി, താങ്ക് യു പ്രഭുജി. ഫലേച്ഛ കൂടാതെ നിഷ്കാമനായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുക, അതാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരബോധത്തിൽ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മത്തെ അപ്പാടെ ഉപേക്ഷിക്കുന്നതിനെക്കാട്ടിലും, കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. കാരണം ഓരോ ജീവാത്മാവിന്റെയും തനതായിട്ടുള്ള ആ ഒരു പ്രവണതയാണ് കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ പക്ഷേ കർമ്മബന്ധനത്തിൽ പെടാതെ എങ്ങനെ കർമ്മം ചെയ്യണം? അതാണ് ഭഗവാൻ പറഞ്ഞത്, നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യൂ. അതുവഴി നമുക്ക് കർമ്മബന്ധനത്തിൽ പെടുന്നില്ല. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അല്ലാതെ കർമ്മഫലത്തെ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങളെ, ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുകയാണ്. അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരം? കൃഷ്ണൻ മറുപടി പറയുന്നു, രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ രണ്ടും തുല്യമാണ്. ഭക്തിപുരസരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചതുമാണ് എന്ന് ഊന്നി പറയുന്നു. അപ്പോൾ ഫലേച്ഛയോടി കൂടിയുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. സന്യാസികൾ ലൗകിക ജീവിതം അപ്പാടെ ഉപേക്ഷിക്കുന്നു. കാരണം ലൗകിക ജീവിതത്തിൽ നമ്മളെ പോലുള്ളവർ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. കാരണം നമുക്ക് ജീവിക്കാനായിട്ട് ആ കർമ്മത്തിന്റെ ഫലം ആവശ്യമുണ്ട് നമ്മുടെ ജീവിതത്തിന്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു. പക്ഷെ അങ്ങനെയുള്ള കർമ്മങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, പുനർജന്മത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നും മുക്തരാകാൻ വേണ്ടിയിട്ട് സന്യാസികൾ കാമ്യ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലേച്ഛയോട് കൂടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കണം. എങ്ങനെ ഉപേക്ഷിക്കുന്നു? അവർ ഈ ലൗകിക ജീവിതമേ ഉപേക്ഷിക്കുന്നു. അവർ പിന്നീട് സ്വതന്ത്രമായിട്ട് ജീവിതം നയിക്കുകയാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട്. അപ്പോൾ കാമ്യകർമ്മങ്ങളെ, ഫലേച്ഛയോട് കൂടിയുള്ള കർമ്മങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നതും, അഥവാ നമ്മളെ പോലെയുള്ള ഗൃഹസ്ഥരായിട്ടുള്ളവർ ഗൃഹസ്ഥയിൽ ഇരുന്നു കൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നതും, അതായത് കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നതും, രണ്ടും
മോക്ഷത്തിലേക്കുള്ള വഴികളാണ്. രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ഒന്ന് ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മത്തെ അപ്പാടെ ഉപേക്ഷിക്കുന്നു. രണ്ടാമത്തേത് കർത്തവ്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നില്ല. രണ്ടിന്റെയും റിസൾട്ട് തുല്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ ഇതിനേക്കാൾ ശ്രേഷ്ഠം ഭക്തി പുരസരം ഭഗവാന്റെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതാണ് ഏറ്റവും മികച്ചത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ 2, 3, 4 അധ്യായത്തിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങൾ അർജുനന് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. അതാണ് ആദ്യത്തെ ശ്ലോകമായിട്ട് അർജുനൻ പറയുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോ ഏകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണം എന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് എനിക്ക് പറഞ്ഞു തരുമോ? ശ്രേയ ഏതയോർ ഏകം, ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ. എല്ലാം കൂടെ ഒരുമിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്? അത് ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് പറഞ്ഞു തരൂ. ആദ്യം 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ലൗകികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കണമെന്ന്. പിന്നീട് പറയുന്നു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണമെന്ന്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട്, ആധ്യാത്മിക ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, അത് ശ്രേയസ്കരമാണ്. ആ ജ്ഞാനത്തിലൂടെ നീ അജ്ഞാനത്തിനെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് ഛേദിച്ച് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. അപ്പോൾ ഏതാണ് അർജുനന് മനസ്സിലാകുന്നില്ല. അർജുനൻ ആശയക്കുഴപ്പത്തിലാണ്. ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു വഴി പറഞ്ഞു തരിക. അപ്പോൾ 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനത്തെ ഉപദേശിക്കുന്നുണ്ട്. 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ആദ്യമായിട്ട് ജ്ഞാനം ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ, ആ ജ്ഞാനം ഏതാണ്? 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ആധ്യാത്മിക ജ്ഞാനത്തെ ഉപദേശിക്കുന്നുണ്ട്. അതേത് അറിവാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? ആരാണ് പറയുക? 2-ാമത്തെ അധ്യായത്തിൽ 11 മുതൽ 30 വരെ ഭഗവാൻ ജ്ഞാനം ഉപദേശിക്കുന്നു. അതായത് അറിവ്. എന്തിനെ കുറിച്ചുള്ള അറിവാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? രണ്ടാമത്തെ അധ്യായത്തിൽ വിജയകുമാരി മാതാജി. ആരും ഓഡിയോയോ ഓൺ ചെയ്യുന്നില്ല. 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനമായിട്ട് പറഞ്ഞു തരുന്നത് സാഖ്യയോഗം അഥവാ ജീവാത്മാവിനെയും ശരീരത്തെയും വേർതിരിച്ചുള്ള പഠനമാണ് ഭഗവാൻ ചെയ്യുന്നത്. അതാണ് ജ്ഞാനം. താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ആ ഒരു അറിവ്. കാരണം അർജുനന് ആ യുദ്ധരംഗത്തിൽ വന്നവരോട് എല്ലാവരോടും അനുകമ്പയായിരുന്നു, കരുണയായിരുന്നു. ഇവരെല്ലാവരും മരിച്ചു പോകില്ലേ എന്നുള്ള അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഈ ആത്മജ്ഞാനം ഉപദേശിക്കുകയാണ്. അതായത് ശരീരമാണ് ഇല്ലാതാകുന്നത്, ജീവാത്മാവിനെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല, ജീവാത്മാവിനെ ആർക്കും വധിക്കാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ ജ്ഞാനമായിട്ട് ഉപദേശിക്കുന്നു. പിന്നീട് അർജുനൻ ഒരു കാര്യം പറയുന്നത്, ഈ യുദ്ധം ചെയ്യുന്നത് തന്നെ പാപമല്ലേ, ഇവരെ എല്ലാം വധിക്കുന്നത് തനിക്ക് പാപത്തെ ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറയുന്നു ഭക്തി പുരസരം തന്റെ കർത്തവ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഈ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് പാപകർമ്മ ഫലത്തെ ഉണ്ടാക്കുന്നില്ല എന്നും ഭഗവാൻ പറയുകയുണ്ടായി. പിന്നീട് അതായത് അർജുനന് എങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായി, എങ്ങനെ സംശയമുണ്ടായി, ആശയക്കുഴപ്പമുണ്ടായി എന്ന് വിവരിക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള അറിവ് അർജുനന് ഭഗവാൻ കൊടുക്കുന്നു. 2-ാമതായിട്ട് പാപകർമ്മത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് പറയുന്നു. 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട്
നേടാനായിട്ടൊന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല, അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. അതായത് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത പരിശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് വീണ്ടും കർമ്മം ചെയ്യേണ്ടതായിട്ടുള്ള കാരണമില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരത്തിൽ ഇരിക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്യുന്നത് പരിശുദ്ധനാകുവാൻ വേണ്ടിയിട്ടാണ്. അവബോധത്തെ പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നു. ഓൾറെഡി പരിശുദ്ധനായി കഴിഞ്ഞ ഒരാൾക്ക് വീണ്ടും ചെയ്യാനായിട്ട് കർത്തവ്യങ്ങൾ ഒന്നും തന്നെയില്ല. കാരണം അദ്ദേഹം സ്വയം താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ചുമതലകൾ ഒന്നും തന്നെയില്ല. സ്വയം ആത്മാരാമനാണ് അദ്ദേഹം എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നീട് 34-ാമത്തെ അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായിട്ടുള്ളതിനേക്കാൾ ശ്രേഷ്ഠമാണ്, സ്വന്തമായി ഉള്ളതിനെ ത്യജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, അറിവോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. കാരണം സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അതുകൊണ്ട് അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിന്റെ ഒടുവിലായിട്ട് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അർജുനന് ആശയക്കുഴപ്പമാണ്. കാരണം ഏതാണ് ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് കർമ്മമൊന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഭഗവാൻ പറയുന്നു, ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തിനെ അറുത്ത്, ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അജ്ഞാനത്തിനെ ഇല്ലാതാക്കിയിട്ട് വീണ്ടും യുദ്ധം ചെയ്യൂ എന്നും പറയുന്നു. അപ്പോൾ ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? അർജുനന് ആശയക്കുഴപ്പമാണ്. ജ്ഞാനമോ അഥവാ സന്യാസമാണോ, ബുദ്ധിയോഗമാണോ, നിഷ്കാമ കർമ്മമാണോ, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏതാണ് ചെയ്യേണ്ടത് എന്ന അർജുനന് ആശയക്കുഴപ്പമാണ്. കർമ്മത്തിലൂടെ ജ്ഞാനത്തെ കുറിച്ച് അർജുനൻ കേട്ടു. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും എങ്ങനെ ചെയ്യാമെന്ന് കേട്ടു. പക്ഷേ എങ്കിലും അവസാനം ഭഗവാൻ പറയുന്നു, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ അതിന് ഉത്തരം പറയുകയാണ്. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ കർമ്മം ചെയ്ത്, കാരണം കർമ്മം എങ്ങനെ ചെയ്യാം എന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. കർമ്മം, അകർമ്മം, വികർമ്മം, ഏത് കർമ്മമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. കാരണം നമ്മൾ ശരീരബോധത്തിൽ ചെയ്യുന്ന, എങ്ങനെ നമ്മുടെ ശീലമാക്കി മാറ്റുന്നു, സ്വഭാവമാക്കി മാറ്റുന്നു കർമ്മത്തെ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓരോ പ്രവൃത്തിയും ചെയ്യുന്നതിന് മുൻപ് നമ്മൾ പ്ലാൻ ചെയ്യും. ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാകും, നമ്മുടെ ഭാവി എങ്ങനെ സെക്യൂർ ചെയ്യാം, ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫാമിലിക്ക് ഒരു സെക്യൂരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നു, പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പ്ലാനിൽ നിന്ന് വിട്ട് നമ്മൾ പ്രവർത്തിക്കില്ല. കാരണം ആ വഴിയിലൂടെ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതം ഒരു സുരക്ഷിതമാകുകയുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകൾ, അതെല്ലാം ചിന്തിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള പ്രവർത്തികൾ നമ്മുടെ ശീലമായിട്ട് മാറുന്നു. പിന്നീട് നിരന്തരം അതുപോലെ മാത്രമേ നമ്മൾ പ്രവർത്തിക്കുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പ്രവർത്തിക്കില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് വ്യത്യസ്തമായിട്ട് പ്രവർത്തിച്ചാൽ അത് നമ്മുടെ ഭാവിയെ തടസ്സപ്പെടുത്തുന്നു, ഭാവിക്ക് ഒരു സെക്യൂരിറ്റി ഉണ്ടാകുന്നില്ല. അത് വിചാരിച്ച് നമ്മുടെ ശീലമാക്കി മാറ്റും അത് നമ്മൾ. പിന്നീടോ അങ്ങനെയുള്ള ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. അതായത് നമ്മളിപ്പോൾ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ഇത്രമാത്രം പെർസെന്റേജ് നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം, ഇത്ര മാത്രമേ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ പാടുകയുള്ളൂ. മറ്റുള്ളവർക്ക് അനാവശ്യമായിട്ട് എന്തെല്ലാം കാശുകൾ കൊടുക്കുന്നത് എല്ലാം ഒഴിവാക്കണം. കാരണം നമുക്ക് ഭാവിയിലേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, അതിന് ഇതിന് എല്ലാത്തിനും കാശ് വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ സേവിങ്സിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മളൊരു ജീവിത രീതി നമ്മൾ നയിക്കുമ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. അനാവശ്യമായിട്ടുള്ള ചെലവുകളെല്ലാം തന്നെ ചുരുക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കും. ഇത് നമ്മുടെ ശീലമാക്കി കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പിന്നീട് ഭാവിയിൽ നമുക്ക്
ആവശ്യത്തിനധികം നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിലും നമ്മൾ ഇതൊരു ശീലമാക്കി പോയത് കൊണ്ട് അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറുന്നു. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. സ്വഭാവം നമ്മുടെ വിധി നിർണയിക്കുന്നു. അതൊരു ക്രൂഡ് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ് ഞാൻ. പക്ഷേ നമ്മൾ ഇതുപോലെ ദൈനംദിനമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ, ശരീരബോധത്തിൽ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ ഒരു ആസക്തി മൂലം, മമതാ ബന്ധങ്ങൾ മൂലം നമ്മൾ ഇതുപോലെ നമ്മുടെ പ്രവൃത്തി ആലോചിച്ച് തീരുമാനിച്ച് പ്രവൃത്തികൾ ചെയ്യുന്നു. ആ പ്രവൃത്തികൾ നമ്മുടെ ശീലമായിട്ട് മാറുന്നു. പിന്നീട് അത് സ്വഭാവമായിട്ട് മാറുന്നു. ആ സ്വഭാവത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷേ ഈ അധ്യായത്തിൽ ശരിയായ ദിശയിൽ എങ്ങനെ ചുവടുകൾ എടുക്കാം എന്ന് 5-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. അതായത് നമ്മുടെ ആ ജീവിതം ഭൗതികതയിൽ നിന്ന് മാറ്റി ആധ്യാത്മികതയിലേക്ക് എങ്ങനെ തിരിക്കാം, അതുവഴി മുക്തിയിലേക്കുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിലേക്കുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തിൽ. ഭൗതികമായിട്ടുള്ള ജീവിതം എല്ലാം തന്നെ ക്ഷണികമാണ്. അത് നമ്മളെ ബന്ധനത്തിൽ കൊടുക്കുന്നു. നമുക്ക് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് കിട്ടേണ്ടതെല്ലാം തന്നെ കിട്ടുന്നു. അത് മാത്രമേ കിട്ടുകയുമുള്ളൂ. നമ്മൾ എന്തെല്ലാം പ്ലാൻ ചെയ്താലും വിധി അനുസരിച്ച് നമുക്ക് എന്താണ് ലഭിക്കേണ്ടത്, എന്ത് ലഭിക്കാതിരിക്കണം, അങ്ങനെ മാത്രമേ പോകുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലാൻ എല്ലാം തന്നെ ശരിയാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള മുക്തിയെ കുറിച്ച് ആലോചിക്കുക. ശരീരബോധത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്തേക്ക് കടക്കാം എന്ന് ആലോചിക്കുക. അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ലൗകിക സങ്കീർണതകളിൽ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കുന്ന ഘട്ടങ്ങളുണ്ട്. വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്ന പടവുകൾ, അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. വിമോചനം എന്ന് പറഞ്ഞാൽ ഭൗതികതയിൽ നിന്നുള്ള മോചനം, ശരീരബോധത്തിൽ നിന്നുള്ള മോചനം, അങ്ങനെ ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യം. ഇപ്പോൾ ജീവാത്മാവ് ഈ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ബന്ധനത്തിലാണ്. അതായത് താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലാണ്. ശരിയായിട്ടുള്ള ജ്ഞാനമില്ല ജീവാത്മാവിന്. അപ്പോൾ ജീവാത്മാവിനെ മോചിപ്പിക്കുക, ശരീരബോധത്തിൽ നിന്ന് മോചിപ്പിക്കുക, അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതം നയിക്കുക. അതിലേക്കുള്ള വഴികളാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ ചിന്തകൾ പ്രവർത്തനങ്ങളാക്കി നമ്മൾ മാറ്റുന്നു. ആ പ്രവർത്തനങ്ങൾ ശീലമാകുന്നു. ശീലം നമ്മുടെ സ്വഭാവമാകുന്നു. ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ വിധി. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ പാപകർമ്മങ്ങളാണ്, പുണ്യകർമ്മങ്ങളാണ്. അതിനനുസരിച്ചുള്ള നമ്മുടെ ശീലവും സ്വഭാവവും അനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം ലഭിക്കുന്നു. അതാണ് ശരീരബോധത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മളെ നയിക്കുന്നത്. അർജുനന്റെ തെറ്റിദ്ധാരണയാണ് ഇനി പറയുന്നത്. ഭക്തിപൂർവകമായ സേവനമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ നല്ലത് എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം 2-ാമത്തെ അധ്യായത്തിൽ തന്നു. പിന്നീട് നിയത കർമ്മങ്ങളെ കുറിച്ച് വിവരിക്കുന്നു. പിന്നീട് ആത്മാവിന്റെ ബന്ധനം എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നു. ഭക്തി യോഗം കൊണ്ട് അതിന്റെ മോചനം എങ്ങനെ സാധിക്കുമെന്ന് പറയുന്നു. 3-ാമത്തെ അധ്യായത്തിൽ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് കർത്തവ്യങ്ങളൊന്നുമില്ല. ആത്മജ്ഞാനം എങ്ങനെ ലഭിക്കുന്നു? അതാണ് 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. എല്ലാ യജ്ഞങ്ങളും കർമ്മങ്ങളും ജ്ഞാനത്തിൽ അവസാനിക്കുന്നു. ആ ജ്ഞാനത്തിലൂടെ നമുക്ക് പരിശുദ്ധമാകാം എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ പരിശുദ്ധനായി യുദ്ധം ചെയ്യാനാണ് അർജുനനോട് പറയുന്നത്. അതുകൊണ്ട് അത് അർജുനനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. എന്തുകൊണ്ട് അർജുനന് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു? അത് ഭഗവാന്റെ പദ്ധതിയാണ്. കാരണം വീണ്ടും അർജുനന് ഉപദേശങ്ങൾ കൊടുത്ത് നമ്മിലേക്ക് ആ ഉപദേശങ്ങൾ എത്തുവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ പദ്ധതിയായിരുന്നു, പ്ലാൻ ആയിരുന്നു അത്. നമ്മുടെ പ്രയോജനത്തിനായി കർമ്മവും പരിത്യാഗവും പരസ്പരം എതിരല്ല എന്ന് ഊന്നി പറയുവാനായി, മറിച്ച് നമ്മളുടെ അവബോധം ഭൗതികതയോടുള്ള വിരക്തിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി, ആസക്തി പാടില്ല. ഭൗതികതയോടുള്ള ആസക്തി പാടില്ല. ഭഗവാനോടുള്ള ആസക്തിയോടുകൂടി പ്രവർത്തിക്കുക. ജ്ഞാനം എന്നത് കർമ്മം ഉപേക്ഷിക്കലാണ് എന്നും അറിവും പ്രവൃത്തിയും വെളിച്ചവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധമാണെന്നും
അർജുനൻ കരുതുന്നു. പക്ഷേ ഭഗവാൻ ഊന്നി പറയുന്നു, അറിവുള്ളവനും പ്രവർത്തിക്കണം എന്ന് ഭഗവാൻ പറയുകയാണ്. അർജുനൻ പറയുകയാണ്, അങ്ങ് പറയുന്നു ഇന്ദ്രിയ പ്രവർത്തനത്തിനുള്ള ജോലി ഉപേക്ഷിക്കണം. ആത്മാവിനെ കുറിച്ചുള്ള അറിവോടെ പോലും രാജ്യത്തിന് വേണ്ടി പോരാടുന്നത് ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനമായിട്ട് അർജുനന് തോന്നുന്നു. അതായത് അറിവോട് കൂടിയാണെങ്കിലും കർമ്മം ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമായിട്ടാണ് അർജുനന് തോന്നുന്നത്. പക്ഷെ അത് ഉപേക്ഷിക്കണം, അങ്ങനെയാണെങ്കിൽ അതും ഉപേക്ഷിക്കണ്ടേ? പക്ഷേ ഭക്തിയോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ പ്രവർത്തികളല്ലേ ചെയ്യുന്നത്? അതാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ അർജുനന് മനസ്സിലാകുന്നില്ല ശരിയായിട്ട് എന്താണ് ചെയ്യേണ്ടത്. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും അർജുനന് ആശയക്കുഴപ്പമാണ്. അപ്പോൾ ഏതാണ് നല്ലത്? ഭക്തിപുരസരം കർമ്മം അനുഷ്ഠിക്കുകയാണോ അഥവാ കർമ്മം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയാണോ? ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് അർജുനന്റെ ചോദ്യം. ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് കർമ്മ പരിത്യാഗം, അതാണ് സന്യാസം എന്ന് പറയുന്നത്. ലൗകികമായിട്ടുള്ള കർമ്മങ്ങളെ, കാമ്യകർമ്മങ്ങളെ മുഴുവനും ഉപേക്ഷിക്കുന്ന ഒരു സന്യാസി, അതാണ് സന്യാസം. കർമ്മത്തെ അപ്പാടെ ഉപേക്ഷിക്കുക. എന്നാൽ ഭക്തിയുതമായ കർമ്മം എന്ന് പറയുമ്പോൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുക. രണ്ടും തന്നെ മുക്തിക്ക് നല്ലതാണ്. എങ്കിലും അതിൽ ശ്രേഷ്ഠം ഭഗവാൻ പറയുന്നത് ഭക്തിയുതമായ സേവന കർമ്മമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നു, കാമ്യ കർമ്മങ്ങളാണ്, അതായത് ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, അതാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത്. ശാരീരിക സുഖങ്ങളുടെ നിലവാരം ഉയർത്തൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ തരം ശരീരങ്ങളിൽ ജന്മം എടുക്കേണ്ടി വരും. അപ്പോൾ ലൗകികമായിട്ടുള്ള കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾ, ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അങ്ങനെയുള്ള ആഗ്രഹത്തോടുകൂടി പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പല പല ശരീരങ്ങളിലേക്ക് പോയി നമുക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ബന്ധനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണം. ജനങ്ങൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുകയാണ്. ഈ ക്ലേശപൂർണമായ ശരീരം മുൻകാലങ്ങളിലെ കാമ്യ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായതാണ് എന്ന് അവർ അറിയുന്നില്ല. താൽക്കാലികമാണെങ്കിലും ഈ ദേഹം പലവിധ ക്ലേശങ്ങളെയും ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പുറകെ പരക്കം പായുമ്പോൾ പല വിധത്തിലുള്ള ക്ലേശങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഈ ജന്മത്തിൽ തന്നെ ഈ ശരീരത്തിനുണ്ടാകുന്ന ക്ലേശങ്ങളെല്ലാം മുൻ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലമായിട്ടുണ്ടായതാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്നത്, ആഗ്രഹത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഉപേക്ഷിക്കണം. കാരണം അതാണ് വീണ്ടും വീണ്ടും പുനർജന്മത്തിന് നമുക്ക് കാരണമാകുന്നത്. അതിനാൽ ഇന്ദ്രിയ തൃപ്തിക്കായിട്ടുള്ള പ്രവർത്തനം നല്ലതിനല്ല. നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെ കുറിച്ച് ആലോചിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഇനിയൊരു കോളം കൊടുത്തിരിക്കുന്നത്, അവ്യക്തിഗതവാദികൾ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് അതീന്ദ്രിയമായിട്ടുള്ള സാഖ്യയോഗികൾ, അതായത് ഊഹാപോഹത്തിലൂടെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് മനസ്സിലാക്കാതെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതെ അതീന്ദ്രിയതയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവർ, ഭൗതികതയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർ, അവരെ മായാവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേവർ ഭക്തിയോഗികൾ അല്ലെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവരായിട്ടുള്ളവർ. അങ്ങനെയുള്ള രണ്ട് വിധത്തിലുള്ള അതീന്ദ്രിയവാദികളുണ്ട്. അവർ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. മായാവാദി സന്യാസികൾക്ക് അവർക്ക് മുൻകൂർ ശുദ്ധീകരണം ആവശ്യമാണ്. കാരണം അവർ ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യിക്കുന്നില്ല. കാരണം അവർക്ക് ഭഗവാന്റെ രൂപത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് പക്ഷെ വിഷ്ണു ഭക്തന്മാർ
തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നത് കൊണ്ട് അവ സ്വാഭാവികേന ശുദ്ധമാകുന്നു. എന്നാൽ അതീന്ദ്രിയവാദികൾക്ക് മുൻകൂറായിട്ട് തങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമേ അവ ഭക്തിയുത സേവനം അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള ആ ധ്യാനമെല്ലാം ചെയ്യാനായിട്ട് അവരെ സഹായിക്കുകയുള്ളൂ. അവർക്ക് കിട്ടുന്നത് ജ്ഞാനമാണ്, ആധ്യാത്മിക ജ്ഞാനം. എങ്ങനെ പരിശുദ്ധമാകാം, ജീവാത്മാവ് ആധ്യാത്മികനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീരബോധത്തിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് പരിശ്രമിക്കുന്നവരാണ് മായാവാദികൾ. അതിനു വേണ്ടിയിട്ട് അവർ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നു. അപ്പോൾ അവർക്ക് ജ്ഞാനം മാത്രമേ ഉള്ളൂ, ഭക്തിയില്ല അവരുടെ അടുത്ത്. കൂടാതെ കർമ്മം ചെയ്യുന്നത് ബന്ധനത്തിലാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ കർമ്മങ്ങളെ അപ്പാടെ ത്യജിക്കുന്നു. കാമ്യകർമ്മങ്ങളെ മുഴുവനായിട്ട് അവർ ഉപേക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് മാത്രം മോചനത്തിന് അപര്യാപ്തമാണ് എന്ന് പറയുകയാണ്. എന്നാൽ ഭക്തിയോഗികൾ അവർ കർമ്മം ചെയ്യുന്നു. അവർ നമ്മൾ ജീവാത്മാവാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അതാണ് അവരെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നത്. എന്നാൽ അവ്യക്തിഗതവാദികൾ താഴെ വീഴാൻ, അധപ്പതിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ ബലം പ്രയോഗിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുകയാണ്. എന്നാൽ ഭക്തിയോഗികൾ തങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഭഗവാനിലേക്ക് തിരിക്കുന്നത് കൊണ്ട് അവർക്ക് വിജയം ഉറപ്പാണ് എന്ന് പറയുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം ഉറപ്പാണ്. കൂടാതെ അതീന്ദ്രിയവാദികൾ അപൂർണമായ ത്യാഗമാണ്. അവർ കർമ്മത്തെ പൂർണ്ണമായിട്ടും ത്യജിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും മാനസികമായിട്ടുള്ള നിയന്ത്രണം അവർക്ക് ലഭിക്കുന്നില്ല. എന്നാൽ വിഷ്ണു ഭക്തന്മാർ എല്ലാം തന്നെ ഭഗവാനായിട്ട് ഉപയോഗിക്കുന്നു. കൂടാതെ മായാവാദികൾ ഭൗതികതയുടെ വേര് കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതായത് എല്ലാത്തിന്റെയും ഉറവിടം ആരാണ് എന്ന് അന്വേഷിക്കുകയാണ് അതീന്ദ്രിയവാദികൾ ചെയ്യുന്നത്, അതായത് മായാവാദികൾ ചെയ്യുന്നത്. എന്നാൽ കൃഷ്ണഭക്തന്മാർ കൃഷ്ണനാണ്, വിഷ്ണുവാണ് എല്ലാത്തിനെയും ഉറവിടം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ സേവിക്കുന്നു. എന്നാൽ മായാവാദികൾക്ക് ഉറവിടം കണ്ടെത്തണം. അവരിങ്ങനെ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭക്തന്മാർ തുടക്കം മുതൽക്ക് തന്നെ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ സേവിക്കുന്നു. ആ മായാവാദി സന്യാസികൾ ശരീരത്തിൽ നിന്ന് ജീവാത്മാവിനെ വേർപെടുത്താനായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ വിഷ്ണു ഭക്തന്മാർ ഭഗവാനിൽ ആകൃഷ്ടനായിട്ട് ശരീരം കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മായാവാദികൾക്ക് സന്തോഷമില്ല. എന്നാൽ വിഷ്ണു സേവനം, ഭക്തിയുടെ സേവനം എന്നുള്ളത് ഭഗവാൻ പറയുന്നത് സുസുഖം കർത്തും അവ്യയം, സന്തോഷത്തോടുകൂടി ചെയ്യാവുന്നതാണ് എന്ന്. മായാവാദി സന്യാസികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയമായ ഭക്തി സേവനം അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. പക്ഷെ അവർ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നു. എന്നിട്ട് ഹൃദയത്തിൽ ഒരു ഭഗവാന്റെ ബ്രഹ്മജ്യോതിയെ സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അത് അവർക്ക് ആ ആധ്യാത്മിക സേവനത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭക്തിയുടെ സേവനം എന്നുള്ളത് അത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാത്തിനെയും ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനമാണ്. അത് പരിശുദ്ധമാണ് എന്ന് പറയുന്നു. അനേകം ജന്മങ്ങൾ എടുക്കും മായാവാദികൾക്ക് ഈ ആധ്യാത്മികമായ ലെവലിലേക്ക് ഉയരാനായിട്ട്. എന്നാൽ ഭക്തിയോഗികൾ പരമദിവ്യോത്തമ പുരുഷനെ വേഗത്തിൽ പ്രാപിക്കുന്നു. മായാവാദികൾ സാഖ്യ തത്വശാസ്ത്രം പഠിക്കുന്നു. എന്നാൽ ഭക്തിയോഗികൾ ശ്രീമദ് ഭാഗവതം പഠിച്ച് ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ആ ആനന്ദത്തിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. ശങ്കരാചാര്യർ ഇതിനെ കുറിച്ചെല്ലാം വിവരിച്ചിട്ടുണ്ട്. എന്നാൽ വേദാന്ത സൂത്രമാണ് ശങ്കരാചാര്യർ രചിച്ചിരിക്കുന്നത്. പക്ഷെ വേദാന്ത സൂത്രത്തിന്റെ ശരിയായ ഭാഷ്യമാണ് ഭാഗവതം എന്ന് പറയുന്നു. ചിലപ്പോൾ ഈ മായാവാദി സന്യാസികൾ ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പാതയിൽ നിന്ന് ഭ്രഷ്ടരാകുന്നു. എന്നിട്ട് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് പതിക്കുന്നു അവർ. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവർക്ക് അവർ നിബന്ധനകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭക്തിയിലേക്ക് ഭഗവാനിലേക്ക് വരാൻ അവർക്ക് സാധിക്കുന്നു. ഇതാണ് ആ കർമ്മത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്ന മായാവാദി സന്യാസികളും എന്നാൽ കർമ്മം ചെയ്ത് കർമ്മത്തിന്റെ ഫലത്തെ ഭഗവാന് വേണ്ടി അർപ്പിക്കുന്ന
വിഷ്ണു ഭക്തന്മാരും തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി ഭഗവാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിവരിച്ച് പറയുകയാണ്. ജ്ഞേയഃ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞത് സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമ്യ കർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം ഒരാൾ ശരിയായിട്ടുള്ള പാതയിലൂടെ ആകണമെന്നില്ല. അതാണ് ഇവിടെ പ്രഭുപാദരും പറയുന്നത്. കൃഷ്ണാവബോധം ഇല്ലാതെ കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം ബദ്ധനായ ഒരു ജീവാത്മാവിന് ഹൃദയശുദ്ധി നേടാനാകില്ല. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചത് കൊണ്ട് സാധ്യമാകുന്നില്ല. ഭഗവാൻ പറയുന്നത് കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് സന്യാസി. അദ്ദേഹമാണ് പരിശുദ്ധനായിട്ടുള്ള ആൾ. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, അതായത് സുഖം ദുഃഖം പിന്നെ ആഗ്രഹം അല്ലെങ്കിൽ വെറുപ്പ് ഇതൊന്നും തന്നെ ഇല്ലാത്ത ഒരാളായിരിക്കും. അങ്ങനെ അദ്ദേഹത്തിന് വേഗത്തിൽ തന്നെ മുക്തനാകുവാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഭക്തൻ തന്നെ ആയിരിക്കുകയുള്ളൂ. കാരണം ഭക്തന് മാത്രമേ ഇങ്ങനെ ഉള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് വളരെ വേഗത്തിൽ മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് അവ്യക്തിഗതവാദികളാണെങ്കിലോ കർമ്മങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നവർക്ക് ആ കർമ്മത്തിന്റെ ഫലത്തിൽ വെറുപ്പുണ്ടാകുന്നു. കാരണം കർമ്മഫലങ്ങളാണ് തങ്ങളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അവർ കർമ്മത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയാണ്. അതിനേക്കാൾ ശ്രേയസ്കരമായിട്ടുള്ളത് ഇങ്ങനെ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാതെ ആ കർത്തവ്യമായിട്ട് കർമ്മം ചെയ്യുകയാണ് എന്നാണ്. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണ് എന്നും കൃഷ്ണന്റെ ഒരംശമാണ് താന് എന്നും അയാൾക്കറിയാം. അങ്ങനെ അറിവുള്ളവരാണ് കൃഷ്ണഭക്തന്മാർ. അവരുടെ ഉള്ളിൽ ഓൾറെഡി ജ്ഞാനം ഉണ്ടായിരിക്കും, ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഉണ്ടാകുന്നു. അങ്ങനെ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നവനാണ് ശരിയായിട്ടുള്ള സന്യാസി എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ ബലം പ്രയോഗിച്ച് ജ്ഞാനം മാത്രം സമ്പാദിച്ചുകൊണ്ട് കർമ്മത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നയാളല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നളകൂവര മണിഗ്രീവ ഭഗവാന്റെ ദാമോദര ലീലയെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് കുബേരന്റെ രണ്ട് മക്കളായിട്ടുള്ള നളകൂവരനും മണിഗ്രീവനും അവർ നാരദന്റെ ശാപത്താൽ രണ്ട് വൃക്ഷങ്ങളായിട്ട്, യമള അർജുന രണ്ട് വൃക്ഷങ്ങളായിട്ട് ഭഗവാൻ കൃഷ്ണന്റെ തോട്ടത്തിൽ അവർ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാരദരിൽ നിന്ന് അവർക്ക് വരവും ലഭിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ അവതരിക്കുമ്പോൾ നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടും, ഭഗവാന്റെ ദർശനം ഉണ്ടാകും എന്നവർക്ക് ഒരു വരവും ലഭിക്കുന്നു. അപ്പോൾ അവർ ഭഗവാന്റെ ദർശനത്തിനായി കൊണ്ട് കാത്തിരിക്കുകയാണ് ഒരു രണ്ട് വൃക്ഷങ്ങളായിട്ട്. ആ വൃക്ഷങ്ങളുടെ രൂപമാണെങ്കിലും അവർക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, കാരണം ആ ശാപം ലഭിക്കുന്നതോടുകൂടി തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി ഭഗവാന്റെ ധ്യാനത്തിൽ മുഴുകി ഭഗവാനെ കുറിച്ച് സദാസമയം സ്മരണയോടുകൂടി ഇരിക്കുകയായിരുന്നു ആ രണ്ട് ജീവാത്മാക്കളും. അതുകൊണ്ട് ഭഗവാൻ അവരെ മോചിപ്പിക്കുന്നതോടുകൂടി, അതായത് ഭഗവാനെ യശോദാമ്മ ഉരലിൽ കെട്ടിയിടുന്നു. ഭഗവാൻ വെണ്ണ മോഷ്ടിച്ചു എന്ന പരാതിയിൽ ഭഗവാനെ ഉരലിൽ കെട്ടിയിടുന്നു. ഭഗവാൻ ആ ഉരലും വലിച്ചുകൊണ്ട് ഈ രണ്ട് വൃക്ഷങ്ങളുടെ നടുവിലൂടെ അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ രണ്ട് വൃക്ഷങ്ങളും മറിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ അവർക്ക് ശാപമോക്ഷം നൽകുന്നതോടുകൂടി ആ ഭഗവാന്റെ സ്തുതികൾ പറഞ്ഞുകൊണ്ട് അവർ ഭഗവാനെ വണങ്ങിയിട്ട് സ്വർഗലോകത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ആ ഭക്തന്മാർക്ക് ഉണ്ടാകും. ഭഗവത് അംശമാണ് താൻ എന്നുള്ള അറിവ് അവർക്കുണ്ടാകും.
അവർക്ക് അവരുടെ ആ ജീവിതത്തിൽ അവർക്ക് വെറുപ്പോ അസൂയയോ ഒന്നും തന്നെ ഉണ്ടായില്ല. കാരണം തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു അവർ. അങ്ങനെ കർമ്മത്തിന്റെ ഫലം, അവർ പാപകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള ഒരു ശാപം ലഭിച്ചത്. പക്ഷെ അവർക്ക് അതിൽ വെറുപ്പോ അതിൽ വൈരാഗ്യമോ ഒന്നും തന്നെ ഉണ്ടായില്ല. നാരദർ നല്ലതിനായിട്ടാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുന്നു അവർ. അങ്ങനെയുള്ള ഭക്തന്മാരാണ് ശരിയായിട്ടുള്ള കർമ്മഫലത്തെ ഉപേക്ഷിച്ചിട്ടുള്ള സന്യാസികൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. സാഖ്യയോഗ പൃഥഗ്ഭാല പ്രവദന്തിന പണ്ഡിതാഹ ഏകമപ്യാസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം, അതായത് കർമ്മയോഗം, പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടും എന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് അവ രണ്ടും ഒരുപോലെ? ജ്ഞാനയോഗവും ഭക്തിയോഗവും എങ്ങനെ രണ്ടും ഒരുപോലെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഒരു കൂട്ടർ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വേരന്വേഷിച്ചു പോകുമ്പോൾ മറ്റൊരു കൂട്ടർ ആ വേരിനെ കണ്ടുപിടിച്ച് അതിനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേരന്വേഷിച്ചു പോകുന്നയാൾ അത് വാസുദേവ സർവമിതി, വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാക്കുന്നു അവസാനം. എന്നാൽ ഭക്തിയോഗികൾ തുടക്കം മുതൽക്ക് തന്നെ ആരംഭത്തിലെ വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വാസുദേവനെ പൂജിക്കുന്നവരാണ്. അപ്പൊ രണ്ടുപേരും ചെന്നെത്തുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ രണ്ടുപേരും സ്വീകരിക്കുന്ന വഴികൾ രണ്ട് മാത്രമാണ് എന്ന്. സാഖ്യയോഗികൾ ജ്ഞാനം സമ്പാദിച്ച് അതിലൂടെ പരിശുദ്ധരാകാനായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ ഭക്തിയോഗികൾ ഭഗവാനെ നേരിട്ട് ആരാധിച്ച് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ജ്ഞാനയോഗികളും കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. ഭക്തിയോഗികളും അങ്ങനെ തന്നെ. ജ്ഞാനയോഗികൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തരാണ്, ഭക്തിയോഗികളും അങ്ങനെ തന്നെ. ജ്ഞാനയോഗികളും മോക്ഷത്തിലേക്ക്, അതായത് മോക്ഷം എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിൽ നിന്നുള്ള മോചനം, അത് രണ്ടു കൂട്ടർക്കും ലഭിക്കുന്നുണ്ട്. താൻ ഈ ശരീരമല്ല എന്ന ധാരണയിലേക്ക് അവർ എത്തുന്നു രണ്ടു കൂട്ടരും. ഭൗതികതയുമായുള്ള ബന്ധത്തെ വിച്ഛേദിക്കുന്നു ജ്ഞാനയോഗികൾ. അവർ ഭൗതികതയുമായിട്ടുള്ള ബന്ധം, ഒരു കർമ്മവും അവർ ചെയ്യുന്നില്ല. ഭൗതികമായ ആസക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മവും അവർ ചെയ്യുന്നില്ല. എന്നാൽ ഭക്തിയോഗികളാണെങ്കിലോ ആ കർമ്മത്തെ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെ എല്ലാം തന്നെ കൃഷ്ണാവബോധമാക്കി മാറ്റുന്നു. നമ്മൾ ചെയ്യുന്ന ദൈനംദിന കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്തുകൊണ്ട് ഭക്തിയോഗികൾ അവയെ പരിശുദ്ധമാക്കുന്നു. എന്നാൽ ജ്ഞാനയോഗികൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെ എല്ലാം തന്നെ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഭൗതികതയുമായിട്ട് ബന്ധത്തെ വിച്ഛേദിക്കുന്നു. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാകട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കലും. ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു. അതായത് ജ്ഞാനയോഗം ഭൗതിക പ്രകൃതിയോടുള്ള വിരക്തി, എന്നാൽ ഭക്തിയോഗം ഭഗവാനോടുള്ള ആസക്തി അങ്ങനെ വളർത്തിയെടുക്കുന്നു. ഭക്തിയോഗത്തിൽ കൃഷ്ണാവബോധ പ്രക്രിയകൾ ചെയ്ത് ഭൗതികതയോടുള്ള വിരക്തി സമ്പാദിക്കുന്നു. എന്നാൽ ജ്ഞാനയോഗത്തിൽ പൂർണ്ണമായിട്ടും ഭൗതിക പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ നിർത്തുന്നു. അതാണ് ചെയ്യുന്നത് എന്ന് ബാഹ്യമായി തോന്നിയേക്കാമെങ്കിൽ വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെ. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു എന്ന് പ്രഭുപാദ എഴുതിയിരിക്കുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാൻ പറയുന്നത് ഒരു സന്യാസി കർമ്മത്തെ മുഴുവനായിട്ടും ഉപേക്ഷിക്കുന്നു. ജ്ഞാനയോഗി കാമ്യകർമ്മങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നു. കാരണം അതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നത് ഒരു ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും ഉപേക്ഷിച്ചാലും ഭക്തിയിലേക്ക് കടന്നില്ല എന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ സേവനത്തിലേക്ക് കടന്നില്ല എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യപ്രാപ്തി സാധിക്കുക അസാധ്യമാണ്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തും അയോഗതഃ
യോഗയുക്തോ മുനിർ ബ്രഹ്മാനചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ജ്ഞാനം സമ്പാദിച്ചു, പക്ഷേ ഭഗവാനിലേക്ക് എത്തിയില്ല. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നില്ല, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നില്ല. കാരണം കർമ്മത്തെ എല്ലാം തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഈ അവ്യക്തിഗതവാദികൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നേയില്ല. ശരി, ജ്ഞാനം സമ്പാദിച്ചിട്ടുണ്ട്, ശരി, താൻ ആത്മാവാണ്, ഭൗതിക ശരീരമല്ല എന്നുള്ള അറിവും സമ്പാദിച്ചു. പക്ഷേ അതോടുകൂടി ആത്മജ്ഞാനം ലഭിച്ചാലും അവർക്ക് സന്തോഷം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ആധ്യാത്മികമായിട്ടുള്ള ആനന്ദം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. വെറും ഞാൻ ആത്മാവാണ് എന്ന് മാത്രം അറിഞ്ഞത് കൊണ്ടായില്ല, അത് ഒരു പകുതി വഴിയേ എത്തുന്നുള്ളൂ. ഞാൻ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ള അറിവ്, ആത്മജ്ഞാനം ലഭിക്കുന്നത് പകുതി വഴിയേ ആയിട്ടുള്ളൂ. കാരണം ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാണ്, പക്ഷെ എവിടേക്ക് പോകുന്നു? അതിനുശേഷം ഭൗതികത വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്കാണ് ചെന്നെത്തുന്നത്? അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടില്ല, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ അദ്ദേഹത്തിന് സന്തുഷ്ടി നേടാനാകില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനെ ലക്ഷ്യപ്രാപ്തി ആക്കണം നമ്മൾ. ഇവർക്ക് ലക്ഷ്യപ്രാപ്തിയില്ല. എവിടേക്കാണ് അവർ പോകുന്നത്? എന്താണ് ചെയ്യേണ്ടത്? അറിഞ്ഞുകൂടാ അവർക്ക്. അതുകൊണ്ട് അവർക്ക് സമാധാനമോ സന്തോഷമോ ലഭിക്കുന്നില്ല. എന്നാൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അചിരേണ ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കും. അപ്പോൾ അതാണ് വ്യത്യാസം. കാമ്യകർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ജ്ഞാനം സമ്പാദിച്ചു, താൻ ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി. പക്ഷെ എങ്കിലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തുഷ്ടി നേടാൻ സാധിക്കുന്നില്ല, അവർക്ക് ലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം എന്നാണ് ഭഗവാൻ ഇനി നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അടുത്ത 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ആ കർമ്മത്തെ ഭഗവത് അർപ്പിതമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തുകൊണ്ട് ആ ജീവാത്മാവിന് തന്റെ പൊസിഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ അവസ്ഥയിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്ന ഒരാൾ തന്റെ ശരീരവുമായോ അവന്റെ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ടോ താതാത്മ്യം പ്രാപിക്കുന്നില്ല. കാരണം പൂർണ്ണമായിട്ടും പരിശുദ്ധനാകുന്നു. വിഷയങ്ങളിൽ നിന്ന്, അതായത് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട പ്രവൃത്തിയാണ് നിഷ്കാമ കർമ്മയോഗം. ഭൗതികതയുമായിട്ട് ആസക്തിയില്ലാതെ തന്റെ കർത്തവ്യം എന്ന നിലയിൽ നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട പ്രവൃത്തികളാൽ അവൻ തന്റെ പ്രവർത്തനങ്ങളുടെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നില്ല. ആ കർമ്മം തന്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം ഒരാളെ ബാധിക്കുന്നില്ല. അങ്ങനെ വിരക്തിയോടുകൂടി കർമ്മം ചെയ്യുന്നു. ആ നിഷ്കാമ കർമ്മയോഗം പൂർണ്ണമായിട്ടുള്ള അറിവിലേക്ക്, ഏതറിവാണ്? ഞാൻ ഭൗതിക ശരീരമല്ല, ഞാൻ ആത്മാവും പരമാത്മാവിന്റെ ചെറിയ ഒരു അംശവുമാണ് എന്ന അറിവിലേക്ക് ഒരാളെ കൊണ്ടുചെന്നെത്തിക്കുന്നു. എനിക്ക് അദ്ദേഹത്തിന് സേവനം നൽകണം, ഭഗവാനെ സേവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ഭൗതികതയിൽ നിന്ന് വേർപെട്ട മനസ്സോടുകൂടി വിരക്തനായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ആഗ്രഹം, അതാണ് പൂർണ്ണമായിട്ടുള്ള അറിവ്. താൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അറിവോടുകൂടി പ്രവർത്തിക്കുകയാണ് നിഷ്കാമ കർമ്മയോഗി. അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അനുവദിച്ച ജോലി എന്ന് പറയുന്നു. നിങ്ങൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്? ആത്മാർത്ഥതയോടുകൂടി അർപ്പണ ബോധത്തോടെ എന്റെ ഏറ്റവും മികച്ച കഴിവിൽ ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. ആ ഫലങ്ങൾ, കർമ്മത്തിന്റെ ഫലങ്ങൾ എന്ത് ചെയ്യുന്നു? അത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഭക്തൻ തന്റെ കർമ്മങ്ങളെ ചെയ്യുന്നത്. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ തന്റെ കർമ്മഫലങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കുന്നു. മറ്റുള്ളവരാണെങ്കിലോ അത്യാഗ്രഹിയാകയാൽ എന്ത് ചെയ്യുന്നു?
ആ കർമ്മഫലത്തിൽ അതിൽപ്പെട്ട് വലയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നവർ ആ കർമ്മത്തിന്റെ ഫലത്തെ അനുഭവിക്കുന്നത് വഴി അതിൽ ബന്ധനത്തിലാക്കപ്പെടുന്നു. എന്നാൽ നിഷ്കാമ കർമ്മയോഗി തന്റെ കർമ്മഫലത്തെ ഭഗവാൻ അർപ്പിക്കുന്നത് വഴി മുക്തനാകുന്നു എന്നാണ് പറയുന്നത്. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപീന ലിപ്യതേ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധ ആത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയും ഇല്ല. അതായത് ഭക്തിപൂർവം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി വിശുദ്ധനായിട്ടുള്ള ആത്മാവാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ് പരിശുദ്ധമായി കഴിഞ്ഞു. അദ്ദേഹത്തിന് തന്റെ സ്വന്തം ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് എല്ലാവർക്കും പ്രിയങ്കരനാണ്. തനിക്ക് അദ്ദേഹത്തിന് എല്ലാവരെയും ഇഷ്ടമാണ്. അതുപോലെ മറ്റുള്ളവർക്കും ഈ ഭക്തനെ ഇഷ്ടമാണ്, പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കുന്നു. അങ്ങനെ നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ദിവ്യ അവബോധമുള്ള വ്യക്തി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദിവ്യമായിട്ടുള്ള അവബോധം പരിശുദ്ധമായിരിക്കുന്നു. ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും ഇതെല്ലാം തന്നെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അവബോധം മാറിയാലും, കൃഷ്ണാവബോധമായാലും ദിവ്യ അവബോധമായാലും ശരീരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമല്ലോ. കണ്ണിന് കാഴ്ചയുണ്ട്, മൂക്കിന് ഘ്രാണം രസമുണ്ട്, ചെവിക്ക് ശ്രവണമുണ്ട്, നാവിന് ആ ആസ്വാദനം രസിക്കാനുള്ള, ടേസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവയെല്ലാം തന്നെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ശ്വാസോച്ഛ്വാസം മുതലായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശരീരം ചെയ്യുമ്പോഴും വാസ്തവത്തിൽ താൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള അറിവുണ്ടാകുന്നു. അതായത് താൻ ജീവാത്മാവാണ്, ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ്. ശരീരമാണ് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. ശരീരത്തിന്റെ അവയവങ്ങളായിട്ടുള്ള കണ്ണാണ് എല്ലാം കാണുന്നത്, ചെവി എല്ലാം കേൾക്കുന്നു, ത്വക്കിൽ കൂടെ സ്പർശനം അറിയുന്നു, മൂക്കിലൂടെ ഘ്രാണം, അതായത് ഒരു പൂവിന്റെ എല്ലാം മണം അനുഭവിക്കുന്നു, വായാണ് ആഹാരങ്ങൾ കഴിക്കുന്നത്, ഉറക്കം, ഇതെല്ലാം തന്നെ ശരീരമാണ് ചെയ്യുന്നത്. താൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള അറിവ്, ആ ആത്മജ്ഞാനം ലഭിച്ച, താൻ ആരാണ് എന്നുള്ള ആ ശരിയായിട്ടുള്ള അവബോധം ലഭിച്ച ആ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നു. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് എന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് എന്നും സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നു. താൻ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് എന്നും ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം തന്നെ ശരീരവും ശരീരത്തിന്റെ അവയവങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളുമാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നു. കാരണം നമുക്കിപ്പോൾ അത് അറിഞ്ഞുകൂടാ. നമ്മൾ ശരീരബോധത്തിലാണ്. കാരണം നമ്മൾ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ ചെയ്യുന്നു എന്നുള്ള അവബോധത്തിലാണ് ഉള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം നമ്മൾ നിരന്തരം കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ സാധനകൾ ചെയ്ത്, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത്, ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി പരിശുദ്ധനാകുന്ന അവസ്ഥയിൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും അവബോധം പരിശുദ്ധമാകുമ്പോൾ ജീവാത്മാവിന് താൻ ഈ ശരീരമല്ല എന്നും താൻ വ്യത്യസ്തനാണ്, ശരീരത്തിനുള്ളിലാണെങ്കിലും താൻ ഭഗവത് അംശമാണ് എന്നുമുള്ള അവബോധം ഉണ്ടാകുന്നു. ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും വീക്ഷിക്കാൻ സാധിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണോ മറ്റുള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതുപോലെ ജീവാത്മാവിന് ഈ ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് എന്റെ ഈ ശരീരം ചെയ്യുന്ന പ്രവർത്തികളെ എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് വീക്ഷിക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ
ജീവാത്മാവ് വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ് എന്നാണ്. ശരീരം ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ഞാൻ ചെയ്യുന്നു എന്നുള്ള അവബോധത്തിലാണ്. എന്നാൽ അവബോധം മാറുമ്പോൾ ആ ജീവാത്മാവിന് താനും ഈ ശരീരവും വ്യത്യസ്തമാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നു. എങ്ങനെയാണ് അതിന് ഉദാഹരണം ഭഗവാൻ പറയുന്നത്? ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ഒരു ജലത്തിൽ വളരുന്ന, അത് ശുദ്ധജലമാകട്ടെ ചെളിവെള്ളമാകട്ടെ എന്തോ, ആ ഒരു താമരയും താമരയുടെ ഇലകളും, ആ ഇലകൾ ജലത്തിൽ സ്പർശിച്ചാലും ആ ഇലകൾക്ക് താമരയിലയെ നനയ്ക്കുവാൻ സാധ്യമേ അല്ല. അതുപോലെ ഇപ്പോൾ ശരീരബോധത്തിലാണ് ജീവാത്മാവ്. എന്നാൽ അവബോധം പരിശുദ്ധമാകുമ്പോൾ ആ ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിലും ശരീരം ചെയ്യുന്ന പ്രവർത്തികൾ ഒന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ പരിശുദ്ധനാകുന്ന ഒരു വ്യക്തിക്ക് ആ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ആ ശരീരത്തിനുള്ളിൽ വസിക്കുകയാണെങ്കിലും താൻ സ്വയം പരിശുദ്ധനായതുകൊണ്ട് തന്റെ യഥാർത്ഥ അവസ്ഥയെ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. സർവ വസ്തുക്കൾക്കും പരബ്രഹ്മം അഥവാ കൃഷ്ണനുമായി ബന്ധമുള്ളത് കൊണ്ട് എല്ലാം കൃഷ്ണന്റേത് തന്നെ എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണ് എന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് എന്ത് ബന്ധമാണ്? തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മതിച്ചതാകയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണം എന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. അങ്ങനെ താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാതെ ഇരിക്കുന്നു. അതായത് ആ ശരീരം ചെയ്യുന്ന ഒരു പ്രവൃത്തികളും തന്നെ ബാധിക്കാത്ത അവസ്ഥയിലായിരിക്കും ജീവാത്മാവ്. ജീവാത്മാവിന് തന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ മാറി നിന്ന് കാണുവാൻ സാധിക്കുന്നു. അതായത് അതുമായിട്ട് ബന്ധപ്പെടാതെ താദാത്മ്യം പ്രാപിക്കാതെ സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുവാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. ഇതെല്ലാം ഒരു പരിശുദ്ധനായിട്ടുള്ള ആചാര്യന്മാരെ ഉദാഹരിച്ചുകൊണ്ട് പറയും. പ്രഭുപാദരെ പോലെയുള്ള ആചാര്യന്മാരെ ഉദാഹരിച്ചുകൊണ്ട് പറയുന്നതാണ്. നമ്മളും ആ നിലയിലേക്ക് ഉയരണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്കും ആ അവസ്ഥയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ശക്തിക്ക് വേണ്ടിയിട്ട്, ജീവാത്മാവിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങനെയുള്ള അതീന്ദ്രിയവാദികൾ ശരീരം, മനസ്സ്, ബുദ്ധി ഇവ കൊണ്ടെല്ലാം, കാരണം ഈ ശരീരമാണ്, മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്ത് പരിശുദ്ധരാകാൻ സാധിക്കൂ. മൃഗങ്ങളിലോ പറവകൾക്കോ ആർക്കും തന്നെ ഇങ്ങനെ സാധ്യമല്ല. അപ്പോൾ മനുഷ്യ ശരീരം കൊണ്ട് ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതാണ് ഈ അതീന്ദ്രിയവാദികൾ, യോഗികൾ, കർമ്മയോഗികൾ, ജ്ഞാനയോഗികൾ, ഭക്തിയോഗികൾ ഇവരെല്ലാവരും ചെയ്യുന്നത് ഇതാണ്. ഇങ്ങനെ ആത്മാവിന്റെ പരിശുദ്ധിക്കായിക്കൊണ്ട്, മോചനത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ഇന്ദ്രിയ പ്രീതിക്കായി കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏതു കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ തന്നെ ആകട്ടെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. അങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം തന്നെ പരിശുദ്ധമാണ്. ശരീരം കൊണ്ട് ആത്മാവിന്റെ മോചനത്തിനായി കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ, ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവാന്റെ സേവനങ്ങൾ, അവയെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധമാക്കുന്നു. കാരണം അതെല്ലാം ആധ്യാത്മിക പ്രവർത്തനങ്ങളായതുകൊണ്ട് അവ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും പരിശുദ്ധിക്ക് കാരണമാകുന്നു എന്നാണ് പറയുന്നത്. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം
അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുമ്പോൾ കർമ്മഫലത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിഷ്കാമനായിട്ട് പ്രവൃത്തി ചെയ്യുന്നവരും എന്നാൽ കർമ്മഫലത്തെ ആഗ്രഹിച്ച പ്രവൃത്തി ചെയ്യുന്നവരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ചിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ ഭക്തന്മാർ ആത്മാവിന്റെ പരിശുദ്ധതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. തന്റെ കർമ്മഫലങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കുന്നു. അങ്ങനെ പരിശുദ്ധനാകാനായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഭക്തനല്ലാത്ത ഒരാളാണെങ്കിലോ അയാൾ ഭൗതികവാദിയാണ്. അയാൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ സ്വയം ആസ്വദിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെ കർമ്മഫലത്തെ തന്റെ ആഗ്രഹത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അയാൾ ആ കർമ്മബന്ധനത്തിൽപ്പെട്ട് വലയുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് അദ്വൈതാചാര്യയാണ്. ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ഉണ്ടായിരുന്ന ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയമാണ് ചൈതന്യ മഹാപ്രഭു. ആ കൃഷ്ണനെ അദ്ദേഹം ഇവിടെ ഭക്തിയുത സേവനം വളർത്തുവാനായിട്ട് ജനങ്ങളെ ഉദ്ബോധിതരാക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജനങ്ങളെല്ലാം തന്നെ ഭൗതികതയിൽപ്പെട്ട് വളരെയധികം ക്ലേശിക്കുന്നത് കണ്ടിട്ട് ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമാണ് എല്ലാവരും നയിക്കുന്നത്. അത് കണ്ട് വിഷമിച്ചിട്ട് അദ്വൈതാചാര്യ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഗംഗാതടത്തിൽ പോയി ഭഗവാന്റെ സാളഗ്രാമ ശിലയ്ക്ക് തുളസിയും ഗംഗാജലവും ഒഴിച്ച് അഭിഷേകം ചെയ്ത് ദിവസവും അദ്ദേഹം അത് ചെയ്ത് ഭഗവാനെ വിളിക്കുന്നു. ഭഗവാനെ അങ്ങ് തന്നെ വരണം, അങ്ങയുടെ ശക്തിയാൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. കാരണം ഈ പ്രപഞ്ചത്തിൽ ജനങ്ങളെല്ലാം തന്നെ അങ്ങയെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നത് കൊണ്ട് വളരെയധികം ക്ലേശം ചെയ്യുന്നു. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് വീണ്ടും അങ്ങയുടെ ആ ഭക്തി ഇവിടെ വളർത്തുവാനായിട്ട് അങ്ങ് തന്നെ സ്വയം ഇവിടെ അവതരിക്കണമെന്ന് അദ്വൈതാചാര്യ പ്രഭു ആ ഭഗവാനെ വിളിക്കുകയാണ്. അങ്ങനെ നിരന്തരം ദിവസവും അദ്ദേഹം ഗംഗാതീരത്ത് ചെന്ന് സാളഗ്രാമശിലയ്ക്ക് തുളസിയും ഗംഗാജലവും അർപ്പിച്ച് ഭഗവാനെ അദ്ദേഹം വിളിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഭഗവാനോടുള്ള ആ ഒരു അപ്പീല് കാരണം, ആ ഭഗവാനോടുള്ള അപേക്ഷ കാരണം എന്ത് സംഭവിച്ചു? ഭഗവാൻ സ്വയം നിതായ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വെസ്റ്റ് ബംഗാളിൽ അദ്ദേഹം അവതരിക്കുകയാണ് ചെയ്തത്. ചൈതന്യ മഹാപ്രഭു അവതരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആചാര്യന്മാർ. കാരണം അവർ വിചാരിക്കുന്നു അവർ സ്വയം ഹെൽപ്ലെസ് ആണ്, അവർക്ക് അതിനുള്ള ശക്തിയില്ല, ഭഗവാൻ വന്നാൽ മാത്രമേ ഇതെല്ലാം നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, തങ്ങൾ നിസ്സഹായരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ ജനങ്ങളെ ഉദ്ധരിക്കണമെന്നുമുണ്ട്, ജനങ്ങൾക്ക് സഹായം വേണം, അവർക്ക് ഭഗവാന്റെ ശക്തി ഇല്ലാതെ അവർക്ക് സ്വയം ഉദ്ധരിക്കുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ വിളിക്കുകയാണ് ഭക്തന്മാർ ചെയ്യുക. കാരണം ജനങ്ങളോടുള്ള അത്രമാത്രം കരുണ മൂലം ഭക്തന്മാർക്ക് അവർക്ക് സ്വയം അറിയാം എങ്ങനെ ഇവിടെ നിന്ന് മോചനം നേടണം എന്നുള്ള വഴി അവർക്കറിയാം. പക്ഷേ മറ്റുള്ളവരെയോ എല്ലാവരെയും ഉദ്ധരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം സ്വാർത്ഥരല്ല ഭക്തന്മാർ, മറ്റുള്ളവരെയും ഇതുപോലെ ഭക്തന്മാരാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷെ തങ്ങളുടെ സ്വന്തം പ്രയത്നം മൂലം അത് സാധിക്കുകയില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് ഭഗവാനോട് അവർ അപേക്ഷിക്കുകയാണ്, അങ്ങ് കരുണ കാണിക്കണം, അങ്ങയുടെ കരുണ മൂലം എല്ലാവരെയും ഉദ്ധരിക്കാൻ സാധിക്കും, അതുകൊണ്ട് അങ്ങ് വരണം എന്ന് വിളിക്കുകയാണ് അദ്വൈതാചാര്യ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ ആ ഭഗവാന്റെ അനുഗ്രഹം മൂലം അവർക്ക് കരുണ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവർക്ക് അവരുടെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അവർ അതിൽപ്പെട്ട് വലയുന്നു. ഉദാഹരണമായിട്ട് നൃഗരാജാവിന്റെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നൃഗരാജാവ് ഒരു രാജാവായിരുന്നു, ത്രേതായുഗത്തിലെ രാജാവായിരുന്നു അദ്ദേഹം ദാനധർമ്മത്തിന് വളരെ പ്രസിദ്ധനായിരുന്നു. എന്ത് ദാനമാണ് ചെയ്യുന്നത്? അദ്ദേഹം പശുദാനം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? അതിന്റെ പുണ്യഫലം ലഭിച്ചിട്ട് സ്വർഗലോകത്തിൽ പോയിട്ട് സുഖസൗകര്യങ്ങൾ അനുഭവിക്കണം. അങ്ങനെയുള്ള സ്വാർത്ഥനായിരുന്നു അദ്ദേഹം. സ്വയം സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗലോകത്തിൽ പോകുവാനായിട്ട് അദ്ദേഹം അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്തു, അനേകം ദാനങ്ങൾ ചെയ്യുന്നു. ആ ദാനം ചെയ്തിട്ട്
അതിന്റെ പുണ്യഫലം കൊണ്ട് സ്വർഗലോകത്തിൽ പോകണം. പക്ഷെ അദ്ദേഹം ഒരു തവണ അദ്ദേഹത്തിന് ഒരു തെറ്റുണ്ടായി. അദ്ദേഹം ഒരു തവണ ദാനം ചെയ്ത പശു വീണ്ടും അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ പശുത്തൊട്ടിലേക്ക് വരുന്നു. പിറ്റേ ദിവസം ആ പശുവിനെ തന്നെ വീണ്ടും അദ്ദേഹം ദാനം ചെയ്യുന്നു. അപ്പോൾ രണ്ട് ബ്രാഹ്മണർക്ക് ഒരേ പശുവിനെ അദ്ദേഹം ദാനം ചെയ്തു. അത് തെറ്റായി പോയി. ആ രണ്ട് ബ്രാഹ്മണരും കൂടെ ഒരുമിച്ച് വന്നു, ഈ പശു എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ രാജാവിന് വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ രണ്ട് ബ്രാഹ്മണരും ഞങ്ങൾക്കിനി അങ്ങയുടെ ദാനം വേണ്ട എന്ന് പറഞ്ഞ് തിരസ്കരിച്ചിട്ട് പോയി. അത് അദ്ദേഹത്തിന് ഒരു പാപകർമ്മ ഫലത്തിന്റെ ഇഫക്റ്റ് ഉണ്ടാക്കി അദ്ദേഹത്തിന്. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? വളരെ കാലം അദ്ദേഹത്തിന് ഒരു പല്ലിയായിട്ട്, ഒരു ഭീകരമായിട്ടുള്ള ശരീരം പോലെ ഒരു പല്ലിയായിട്ട് അദ്ദേഹത്തിന് ഒരു കിണറിൽ കിടക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ രാജാവായിട്ട് വാഴുന്ന കാലം അദ്ദേഹത്തിന്റെ മക്കൾ ഒരു ദിവസം പന്ത് കളിച്ചുകൊണ്ട് ആ തോട്ടത്തിൽ ഓടി നടക്കുന്ന സമയത്ത് പന്ത് ഈ പൊട്ടക്കിണറ്റിൽ വീഴുന്നു. അവർ പന്തെടുക്കാൻ നോക്കുമ്പോൾ ഈ കിണറ്റിൽ ഒരു വലിയ പല്ലിയെ കാണുന്നു. അവർ അതിനെ പുറത്തെടുക്കാൻ നോക്കിയിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ അവർ ഭഗവാനെ വിളിക്കുന്നു. ഭഗവാൻ വന്ന് ഭഗവാന്റെ കരസ്പർശമേറ്റ ഉടനെ ആ പല്ലിക്ക് ശാപമോക്ഷം ലഭിക്കുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ കഥകളെല്ലാം വിവരിക്കുകയാണ്. ഞാൻ വളരെയധികം വിഡ്ഢിയായിരുന്നു. അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാതെ സ്വർഗലോകത്തിലെ സുഖമനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ദാനധർമ്മങ്ങൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് അവസാനം ഞാൻ ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടുപോയി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇനി ഒരിക്കലും ഇതിനു വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കില്ല. സദാസമയവും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് അങ്ങയെ ആരാധിക്കുവാൻ പോകുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയുള്ള ആ കാമ്യ കർമ്മങ്ങളുടെ അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് അതിലൂടെ സുഖവും സന്തോഷവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ വളരെ നിരർത്ഥകമാണ് എന്നാണ് മൃഗരാജാവ് പറയുന്നത്. കാരണം ആ പുണ്യവും പാപവുമായിട്ടുള്ള കർമ്മഫലങ്ങൾ നമുക്ക് സുഖവും ദുഃഖവും പ്രദാനം ചെയ്യുന്നു. കൂടാതെ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫലം അനേക ജന്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരുന്നു. അതുകൊണ്ട് ഈ ഭൗതികമായിട്ടുള്ള ആസക്തിയോടുകൂടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ നിരർത്ഥകമാണ്. അതിലൂടെ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഫലം ലഭിക്കുന്നില്ല. ശാശ്വതമായിട്ടുള്ള ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മം എന്നുള്ളത് ഭഗവാന്റെ സേവന കർമ്മം മാത്രമാണ്. അതിലൂടെ നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളും ഇല്ലാതാകുന്നു. കൂടാതെ ആ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു. അപ്പോൾ അത് മാത്രമാണ് മംഗളകരമായിട്ടുള്ള കർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവൃത്തി ചെയ്യണം എന്നാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ. അടുത്ത വിഭാഗത്തിൽ ഭഗവാൻ പറയുന്നത് ഈ ജ്ഞാനം ഉപദേശിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്? ഇപ്പൊ നേരത്തെ പറഞ്ഞത് ഭക്തിയുത സേവനത്തിലൂടെയുള്ള കർമ്മത്തിലൂടെ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും, സമാധാനം ഉണ്ടാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം? എങ്ങനെയാണ്, ആരാണ് കർമ്മം ചെയ്യുന്നത്? ശരീരബോധത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ എങ്ങനെ കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നു എന്നാണ് അടുത്ത ഭഗവാൻ പറയുന്നത്. അടുത്ത സെക്ഷനിൽ 3 തരത്തിലുള്ള കർത്താക്കൾ. ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം ചെയ്യാനായിട്ട് 3 പേരുണ്ടാകുന്നു. അത് ആരൊക്കെയാണ്? എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? അപ്പോൾ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാത്ത വിധത്തിൽ എങ്ങനെ കർമ്മം ചെയ്യാം? അതുകൂടാതെ ആ കർമ്മത്തെ നമ്മൾ ആധ്യാത്മികമാക്കി മാറ്റുന്നത് എങ്ങനെ? ഇതെല്ലാം ഭഗവാൻ അടുത്ത സെക്ഷനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു.